അല്ല ഫ്ലൈവീലേഴ്സ് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു മെഷീൻ അല്ലേ. നമ്മളത് ആദ്യമായിട്ടാണ് ഈ മെഷീൻ കൊണ്ടുവരുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ലിത്യം അയോൺ ബാറ്ററി പവേർഡ് ആയിട്ടുള്ള ഫോക്ക് ലിഫ്റ്റ്, ഫോക്ക് ട്രക്ക് എന്നും ചിലർ പറയാറുണ്ട്. ഇത് ഗോദ്രേജ് നിർമ്മിക്കുന്ന ഈ ഫോക്ക് ലിഫ്റ്റ് നമ്മളിന്നിപ്പോൾ എക്സ്ക്ലൂസീവായിട്ടൊന്ന് ഡ്രൈവ് ചെയ്യുകയാണ്. നമ്മളിപ്പോൾ ഉള്ള ഗോദ്രേജിൻ്റെ പ്ലാന്റാണ്. ഒരു ഫസ്റ്റ് ഡ്രൈവ് എക്സ്പീരിയൻസ് ആണ് കൊണ്ടുവരുന്നത്. വളരെ ഡിഫറെൻ്റ് ആണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ആദ്യമായിട്ടാണ് ഫോക്ക് ലിഫ്റ്റ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. സോ വളരെ എക്സാക്റ്റ് ആയിട്ടുള്ള ഒരു ടൈമിലുള്ളത്. എന്നാൽ നമുക്ക് ഈ ഒരു മെഷീനെ കുറിച്ച് നോക്കാം. ഓൺ മൈ ഫ്ലൈവീലേഴ്സ്, വെൽക്കം ടു ഫ്ലൈവീൽ. ഓക്കെ, ഇതിപ്പം ഗോദ്രേജിൻ്റെ ഇന്ത്യയിലെ ആദ്യത്തെ വണ്ടിയൊന്നുമല്ല. ഗോദ്രേജ് നിർമ്മാണം തുടങ്ങിയിട്ട് കുറേ വർഷമായി. ഇതിപ്പം ലിത്യം അയൺ ബാറ്ററിയോട് കൂടി വന്നിരിക്കുക ആദ്യത്തെ ഫോക്ക് ലിഫ്റ്റാണ്. ഇതല്ലാതെ ഇവരുടെ മറ്റുള്ള ഫോക്ക് ലിഫ്റ്റും ഉണ്ട്. അതിനെക്കുറിച്ച് ഞാൻ എപ്പം പറയുന്നില്ല, കാരണം അത് നമ്മളെ കൺസേൺ ആയിട്ടുള്ള കാര്യമില്ല. പക്ഷേ ഇത് ഒരു ബ്രേക്ക് ത്രൂ ആയിട്ടുള്ള വണ്ടിയാണ്. കാരണം ഇത് ഇന്ത്യയിൽ തന്നെ ഡെവലപ്പ് ചെയ്തിട്ടുള്ള ആദ്യത്തെ ലിത്യം അയൺ ബാറ്ററിയോട് പവർ ആയിട്ടുള്ള ഫോക്ക് ലിഫ്റ്റാണ്. ഫോക്ക് ലിഫ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു ഇൻഡസ്ട്രിക്കും വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു എക്യുപ്മെൻറ്റ് തന്നെയാണ്. കാരണം നമുക്കറിയാം, വലിയ വലിയ സാധനങ്ങൾ നമുക്ക് കൈകൊണ്ട് എടുക്കലും അതുപോലെ തന്നെ ആളുകൾക്ക് ട്രാൻസ്പോർട്ട് ചെയ്യലും ചെയ്യണമെങ്കിൽ ഒരുപാട് സമയം എടുക്കും, നല്ല വെയിറ്റുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് അപ് ടു 2 ടൺ എടുക്കാവുന്ന ഫോക്ക് ലിഫ്റ്റാണ്. ഇവിടുന്ന് നമുക്ക് സാധനം കോരിയെടുക്കാം. മേലെ അപ് ടു 4.5 മീറ്ററിൽ വരെ ഹൈറ്റിൽ സാധനം വെക്കാൻ പറ്റും. അത്രയ്ക്കും ഹൈറ്റിൽ കപ്പാസിറ്റി ഉണ്ട്. ഇത് ടിൽറ്റ് ചെയ്യാനെല്ലാം പറ്റും, ഡീറ്റെയിൽ എല്ലാം പറഞ്ഞുതരാം. എന്നാലും നമ്മളത് ആദ്യമായിട്ടാണ് ഫോക്ക് ലിഫ്റ്റ് കൊണ്ടുവരുന്നത്. എനിക്കെപ്പോഴും ഹെവി എക്യുപ്മെൻറ്റ്സ് ഭയങ്കര ഇഷ്ടമുള്ള സംഗതി. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഏത് ചാൻസ് കിട്ടിയാലും ഞാൻ എക്സ്പീരിയൻസ് ചെയ്യേണ്ടത്. പക്ഷേ ഇന്ന് കവർ ചെയ്യാനുള്ളൊരു ചാൻസ് കിട്ടിയെന്നുള്ളതാണ് ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള കാര്യം. നമ്മളിപ്പോൾ ഉള്ള ഗോദ്രേജിൻ്റെ തന്നെ പ്ലാന്റിലാണ്. ഇത് പ്ലാന്റ് 14 ഇവിടെ ഫംഗ്ഷനിങ് ആയിട്ടുള്ള പ്ലാന്റ് അല്ല, ഇതിൻ്റെ അടുത്തുള്ള ഒരു പ്ലാന്റ് തന്നെയാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. എന്തായാലും ഇത് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള വണ്ടിയാണ്. കുറേ കാര്യങ്ങൾ ഇമ്പ്രൂവ് ചെയ്തിട്ടുള്ളതാണ് മറ്റുള്ള ഫോക്ക് ലിഫ്റ്റായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. അതെല്ലാം നമുക്ക് നോക്കാം. എന്നാൽ ഗോദ്രേജ് വളരെയധികം അറിയപ്പെടുന്നൊരു ബ്രാൻഡാണെങ്കിലും നമുക്ക് അറിയാത്ത കുറേ കാര്യം ഗോദ്രേജിനെ കുറിച്ചുണ്ട്. ഹെവി എക്യുപ്മെൻറ്റ്സും അതുപോലെ തന്നെ ഇൻഡസ്ട്രിയൽ ആയിട്ടുള്ള ഓരോ സാധനങ്ങൾ ഉണ്ടാക്കുന്നൊരു കമ്പനിയാണ്. നമ്മളറിയാറില്ല ഗോദ്രേജിൻ്റെ അലമാരയും അതുപോലത്തെ ഗോദ്രേജിൻ്റെ ഹെഡയും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ആയിരിക്കും. പക്ഷേ അത് മാത്രമല്ല, അതൊരു സൈഡിലുള്ളതൊക്കെ സംഗതിയാണെങ്കിൽ ഒരു ബിഹൈൻഡ് ദ സീനിൽ വലിയൊരു മാനുഫാക്ചറിങ് ഒരു ഏരിയ തന്നെയാണ് ഇവിടെ വൃക്കോളിയിലുള്ളത്. ഇവർ വലിയ വലിയ എക്യുപ്മെൻറ്റ്സ് ഉണ്ടാക്കാറുണ്ട്. ഞാൻ പണ്ട് എൻ്റെ ഈ ഹെവി വെഹിക്കിൾസിൻ്റെ പ്രാന്തം ഞാൻ കണ്ടിട്ടുണ്ട്. ഇവിടുന്ന് പുറത്തേക്ക് പോകുന്ന വലിയ മൾട്ടി ആക്സൽ ട്രക്കിലെല്ലാം ഓരോ വലിയ എക്യുപ്മെൻറ്റ് ഉണ്ടായിക്കൊണ്ടുവന്ന് മിലിറ്ററിക്കുള്ള സപ്ലൈയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ കയറുന്ന വരെ വളരെ റെസ്ട്രിക്റ്റഡ് ആയിരുന്നു. എന്തായാലും ഇത് ഒരു വളരെ ബ്രേക്ക് ത്രൂ ആയിട്ടുള്ളൊരു വണ്ടിയാണ്. അപ്പോൾ ഇത് നമുക്ക് ഡീറ്റെയിൽ ആയി നോക്കാം. ഇതാണ് ഫോക്ക് ലിഫ്റ്റിൻ്റെ മെയിൻ ആയിട്ടുള്ള സാധനം എന്ന് പറഞ്ഞാൽ ഈ ഫോക്കാണ്. ഈ ഫോക്കിൻ്റെ ഒരു പ്രത്യേകത, ഇത് കോരി എടുക്കാൻ പറ്റും. ഇത്രയും ഷാർപ്പായി നിൽക്കുന്ന അടിച്ച് തന്നെ സാധാരണ ബോക്സുകളെല്ലാം വരുമ്പോൾ കണ്ടിട്ടുണ്ടാവും എന്ന് എനിക്കറിയില്ല, പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ബോക്സിൻ്റെ വില ഒരു വുഡൻ ഫ്രെയിമിലായിരിക്കും വെക്കുക. അതിൽ അടിയിലൊരു ഭാഗം ഉണ്ടാവും ഫോക്ക് ലിഫ്റ്റ് വെക്കാമെന്ന്. അതിൽ സാധനങ്ങൾ കോരി പുറത്ത് മേലേക്ക് എടുത്ത് ചിലപ്പം കൊണ്ടേ വേറെ സ്ഥലത്ത് വെക്കാനായിരിക്കും, അല്ലെങ്കിൽ വേറെ സ്ഥലത്ത് കൊണ്ട് ഇറക്കി വെക്കാൻ. പക്ഷേ റാക്കെല്ലാം ചെയ്തിട്ട് ഇപ്പോൾ ഇവിടെയുള്ള ആയിട്ടുള്ള റാക്കെല്ലാം വെക്കുകയാണെങ്കിൽ ഇത് എടുത്തിട്ട് മേലേക്കാക്കി റാക്കിൽ വെക്കും. അപ്പോൾ ബേസിക്കലി ഒരു 2 ടൺ വരെ അത് എടുക്കാൻ പറ്റുന്ന ഒരു വെയിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. ഇതിൻ്റെ 3 ടണ്ണും ഉണ്ട്, അതുപോലത്തെ വലുതും ഒരു ഡീസലിനെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു 2 ടൺ ഇവിടെ വെക്കുമ്പോൾ വണ്ടി കൊണ്ട് പോകും അല്ലേ. അത് ഒഴിവാക്കാൻ ബാക്കിൽ കൗണ്ടർ വെയിറ്റ് ഉണ്ട്, അതിനെക്കുറിച്ചും പറഞ്ഞാൽ. പിന്നെ അതിൻ്റെ പുറമെ ഈ ഒരു റാക്കാണെങ്കിലും നമുക്ക് ഇങ്ങനെയും അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഈ ലോഡ് എടുക്കുമ്പോൾ താഴ്ത്തി വെച്ച് കഴിഞ്ഞാൽ സാധനം എടുക്കുമ്പോൾ കുറച്ച് പൊക്കി വയ്ക്കും. അതിന് ചില മൂവ്മെൻറ്റിൽ അങ്ങോട്ട് വീഴാതിരിക്കാനെല്ലാം ചെയ്യും. അപ്പോൾ ഇങ്ങനെ പൊക്കി വെച്ച് കഴിഞ്ഞാൽ മേലെ കൊണ്ട് വെക്കുമ്പോൾ സ്ട്രെയിറ്റ് ആക്കിയിട്ട് വെച്ച് കൊടുക്കും. പിന്നെ ഇത് വന്നിരിക്കുന്ന ഹൈഡ്രോളിക്കിലാണ്. 2 മോട്ടറാണ് ഈ വണ്ടിയിലുള്ളത്. അപ്പോൾ ഒരു മോട്ടർ വർക്ക് ചെയ്യുന്ന ഈ ഹൈഡ്രോളിക്സ് വർക്ക് ചെയ്യണം, മറ്റൊന്ന് ഈ ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് ഇവിടെ തന്നെയാണ് ആക്സിൽ വരുന്നത്, നമുക്കിവിടെ കാണാം ഡ്രൈവ് ആക്സിൽ വരുന്നുണ്ട്. അപ്പോൾ ഇത് സ്റ്റിയറബിൾ അല്ല, സ്റ്റിയറിംഗ് വരുന്ന റിയർ ആക്സിലാണ്. അത് 360 ആയിട്ട് തന്നെ തിരിയാൻ പറ്റും. അപ്പോൾ ഫുൾ റൊട്ടേഷൻ നമുക്ക് ഒരു സ്ഥലത്ത് വെച്ച് ചെയ്യാവുന്ന രീതിയിലുള്ള സ്റ്റിയറിംഗ് ഉണ്ട്. ഈ സ്റ്റിയറിംഗ് ആണെങ്കിലും വളരെ ഈസിലി ഓപ്പറേറ്റബിൾ ആയിട്ട് പവർ സ്റ്റിയറിംഗ് വന്നിട്ടുണ്ട്. അതിനോട് സാധാരണ നമ്മൾ JCBക്ക് എല്ലാം കാണും, ചില ആൾക്കാർ ഓഫ് റോഡിനെല്ലാം പോകുമ്പോൾ സ്റ്റിയറിങ്ങിന് ഒരു നോബ് വയ്ക്കും, പെട്ടെന്നുള്ള കൺട്രോളുണ്ട്, അത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് പാർക്ക് ബ്രേക്കാണ്. പാർക്ക് ബ്രേക്ക് വളരെ സ്ട്രോങ് ആയി നിൽക്കുന്ന പാർക്ക് ബ്രേക്കാണ്. അത് അത്യാവശ്യം ഹെവി ആയിട്ട് തന്നെ യൂസ് ചെയ്യാം. പോരട്ടെ, സ്ട്രോങ് ആയി നിൽക്കുക. പക്ഷേ സ്ട്രോങ് ആയി നിൽക്കുന്നത് വെച്ചാൽ അത്രയും ഹെവി ലോഡും കാര്യം വരുമ്പോൾ അടുപ്പിച്ച് നിൽക്കാനാണ്. പിന്നെ ഇതിലൊന്ന് സീറ്റ് ഇത് സസ്പെൻഷനുള്ള സീറ്റ്. കാരണം ഇതിന് ഇവിടെ ഒന്നും സസ്പെൻഷൻ വരുന്നില്ല, റിജിഡ് ആക്സിലാണ് ഫ്രണ്ടിൽ റിയറിൽ വരുന്നത്. സസ്പെൻഷൻ വന്നു കഴിഞ്ഞാൽ മൂവ്മെൻറ്റ് വരുമ്പോൾ ബാലൻസ് തെറ്റും. അപ്പോൾ അതുകൊണ്ട് സസ്പെൻഷൻ കൊടുത്തിരിക്കുന്ന സീറ്റിലാണ്. ഇതൊരു ഇന്നോവേറ്റീവ് ആണ്. പിന്നെ ഇതിന് ഹാൻഡ് റെസ്റ്റ് വരുന്നുണ്ട്, ഫോൾഡബിൾ ആയിട്ടുള്ള. അതും നമുക്ക് ഹൈറ്റ് ഇവിടെ റൊട്ടേറ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്യാം. നമ്മൾ റേഞ്ച് റോറിലെല്ലാം കണ്ട കാര്യമാണ്. പിന്നെ ഇവിടെ 2 ലിവറാണ് ആക്ച്വലി വരുന്നത്. ഒന്ന് വന്നിരിക്കുന്ന ഫോർവേഡും റിവേഴ്സും പോകാനുള്ള മൂവ്മെൻറ്റ്, അതായത് ഡ്രൈവ് സെലക്ഷനാണ്. ഫ്രണ്ടിലേക്ക് പോകാം,
അതുപോലെ തന്നെ റിവേഴ്സിലേക്കും റിവേഴ്സ് ഇടുമ്പോൾ എപ്പോഴും ഈ ഒരു ബീപ്പ് ഉണ്ടാവും. അതുപോലെ തന്നെ അപ്പുറത്തിൽ നമുക്ക് ലൈറ്റ് കൺട്രോൾസ് അതിൽ ഇൻഡിക്കേറ്റർ ഇടാൻ പറ്റും, അതുപോലെ തന്നെ പാർക്ക് ഇടാം, അതുപോലെ തന്നെ ഹസാർഡ് ഇടാം. ഇങ്ങനെ പല കൺട്രോൾസും ഇതിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ റിവേഴ്സ് ഇടുമ്പം റിവേഴ്സ് ലൈറ്റും വരും. ഇനി ഇവിടെയാണ് ബാറ്ററി വരുന്നത്. ബാറ്ററി പാക്ക് ഇവിടെ വരുന്നുണ്ട്, മോട്ടർ ഇവിടെ വരുന്നുണ്ട്, പിന്നെ ഹൈഡ്രോളിക് യൂണിറ്റ് ഇവിടെ വരും. പിന്നെ ഈ ഒരു എലമെൻറ്റാണ് ഞാൻ പറഞ്ഞ കൗണ്ടർ വെയിറ്റ്. ഈ ഒരു ഭാഗം ഇതൊരു കാസ്റ്റ് അയൺ ആണ്. ഇത് 2 ടണ്ണുള്ള കൗണ്ടർ വെയിറ്റ് ഏകദേശം 1.25 ടണ്ണോളം ഇത് തന്നെ വരും. നല്ല കൗണ്ടർ വെയിറ്റ് വരുള്ളൂ. പിന്നെ ബാക്കിയുള്ള എക്യുപ്മെൻറ്റ് വെയിറ്റും വരും. പിന്നെ ഇവിടെ നമുക്ക് വല്ല സാധനങ്ങൾ ഹുക്ക് ചെയ്യണമെങ്കിൽ ഹുക്ക് ചെയ്യാനുള്ള ലോഗ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ സാറിൻ്റെ ജീവാഗങ്ങളുണ്ട് ഫ്രണ്ട് ബമ്പറിൽ എന്തെങ്കിലും നമുക്ക് ഷവലെല്ലാം വെച്ച് അല്ലെങ്കിൽ ഒരു എന്താ പറയുക വിഞ്ചെല്ലാം വെച്ചിട്ട് ഇത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിൽക്കും. അപ്പോൾ നമുക്ക് ഒരു ചെറിയൊരു ട്രailer പോലെ എന്തെങ്കിലും വലിച്ചു കൊണ്ടുപോകണമെങ്കിൽ അത് പറ്റും. ഞാൻ പറഞ്ഞിട്ടുള്ള റിവേഴ്സലായിട്ടുള്ള ഇതിലെ വരെ ഇത് പിന്നെ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ ഈ ഒരു ഫ്രെയിം ഇത് കൺവെർട്ടബിളാണ് ഞാൻ പറഞ്ഞു. കൺവെർട്ടബിൾ കാരണം ഇവിടെ നമുക്ക് ഷീറ്റ് ടാർപോളിൻ ഷീറ്റ് ഇട്ടിട്ട് അവർ കവർ ചെയ്യാൻ പറ്റും. അതുണ്ട്, ഓപ്ഷനല്ല, സ്റ്റാൻഡേർഡ് വരുന്നുണ്ട്. ഞാനിപ്പോൾ ഒഴിവാക്കി വെക്കാൻ കാരണം നമുക്കത് ലിഫ്റ്റ് ചെയ്യുമ്പോൾ എങ്ങനെ കാണാൻ പറ്റും എന്നുള്ള കാണാനാണ്. ഈ ഒരു ഫ്രെയിം വളരെ സ്ട്രോങ് ആണ്. ഇനി അഥവാ വല്ല രീതിയിലും കൺട്രോൾ പോയിട്ട് 2 ടണ്ണ് വരെയുള്ള ലോഡ് വീണ് പോയാൽ പോലും ഇരിക്കുന്ന ഡ്രൈവർ ഓപ്പറേറ്റർക്ക് ഒന്നും പറ്റാതിരിക്കാനുള്ള അത്രയും സ്ട്രോങ് ആണ് ഇത്. ഇത്രയാണ് ഇതിൻ്റെ ഒരു ഡിസൈൻ ആസ്പെക്റ്റ് ഉള്ളത്. പിന്നെ ഇതിൻ്റെ എക്കണോമിക്സ് നോക്കണേ, നമ്മൾ ഇവിടെ കയറിയിരുന്ന് നോക്കാം, ഞാൻ കാണിച്ചു തരാം. എന്തായാലും ഈ ഒരു പച്ച കളറും ഈ ഒരു ലുക്കും നിങ്ങൾക്ക് എങ്ങനെ തോന്നി എന്നുള്ളത് പറഞ്ഞു. കാരണം ഇത്തരമുള്ള ചെറിയ ഹെവി എക്യുപ്മെൻറ്റ്സ് ലൈക്ക് ബോബ് കാറ്റ്, ഈ ഇത്തരമുള്ള ഗോദ്രേജിൻ്റെത് ഇതെല്ലാം കാണാൻ നല്ല രസമാണ്. പിന്നെ ടയറും നല്ലൊരു എംടി ടയറുമായിരുന്ന ടയറാണ്. അതും ശരിക്കും പറഞ്ഞാൽ ഈ അടുത്ത കാലത്തൊന്നും ത്രെഡ് തീരാത്ത രീതിയിലുണ്ട്. നമുക്കിവിടെ ഇരുന്നിട്ടുള്ള എക്കണോമിക്സ് നോക്കാം. ഞാൻ ഉള്ളോട്ട് കയറുന്നതിന് മുമ്പ് ഒരു ചോദ്യം ചോദിക്കട്ടെ, ഇത് ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ് ആണോ റൈറ്റ് ഹാൻഡ് ഡ്രൈവ് ആണോ? നിങ്ങൾ പറയും. എന്തായാലും ഞാൻ ഉത്തരപ്പം തന്നെ പറയാം, ഇത് ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ് ആണ്. ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ് ആയിട്ടുള്ള സെൻട്രൽ ഡ്രൈവ് ആണെങ്കിലും ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ് പോലെയാണ് ഇതിൻ്റെ ഓപ്പറേഷൻ വരുന്നത്. അതല്ല ഗ്ലോബലി അല്ലെങ്കിൽ യൂണിഫോം ആയിട്ടുള്ള ഒരു സിസ്റ്റമാണ്, യൂണിവേഴ്സലായിട്ട് അങ്ങനെ തന്നെ വെച്ചിട്ടുള്ളത്. കാരണം ആളുകൾ ഇവിടുന്ന് കയറുന്നു, അതുകൊണ്ടാണ് ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ് വന്നത്. പിന്നെ റൈറ്റിലാണ് എല്ലാ ഓപ്പറേഷൻസും വരുന്നത്. അപ്പം നമ്മളിവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഫസ്റ്റ് ഓഫ് ഓൾ ഇരിക്കുമ്പം ഒരു ചെറിയ സസ്പെൻഷൻ നമുക്ക് സീറ്റിൽ കിട്ടും. അത് നമ്മൾ ട്രക്കുകളിലെല്ലാം കണ്ടിട്ടുണ്ട്. പിന്നെ സേഫ്റ്റിക്ക് ഭാഗമായിട്ട് ഈ സീറ്റ് ബെൽറ്റ് ഉണ്ട്. ഈ സീറ്റ് ബെൽറ്റ് നമ്മൾ യൂസ് ചെയ്താൽ മാത്രമേ ഇത് ആക്റ്റീവ് ആവുള്ളൂ. മറ്റേത് ഓൺ ആയാലും നിൽക്കും, പക്ഷേ മൂവ് ചെയ്യില്ല. അങ്ങനെ ഒരു സേഫ്റ്റി എലമെൻ്റ് ഉണ്ട്. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഞാൻ എൻ്റെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള പൊസിഷനിലുള്ളത്. നമുക്ക് നമ്മളെ കൺവീനിയൻസ് അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഡ്രൈവർ ഒരു ഓപ്പറേറ്റർക്ക് ഓരോ സൈസും ഹൈറ്റും എല്ലാം ആയിരിക്കും, അതിനനുസരിച്ച് വെക്കാം. 2 സൈഡ് വ്യൂ മിററുണ്ട്, അത് നമുക്ക് നമ്മളെ ഓപ്പറേഷൻ സ്റ്റൈലിൽ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ഇവിടെ ഒരു ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ഫ്രെയിം സ്ട്രക്ചർ ഇതാണ്. ഈ ഫ്രെയിമിലുണ്ടെങ്കിലും നമുക്ക് വിസിബിലിറ്റി കട്ടാവുന്നില്ല. 4.5 മീറ്റർ വരെ ഹൈറ്റിലുള്ള റാക്കിൽ സ്ഥാനക്കിൽ വെക്കാവുന്ന രീതിയിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന ഫോർക്കാണത്. അപ്പോൾ അതിൽ നമുക്ക് മേലെ എത്തുമ്പോൾ നോക്കണമെങ്കിൽ ഇതിലൂടെ നോക്കാൻ പറ്റും, ഏത് രീതിയിൽ നോക്കിയിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ സ്റ്റിയറിംഗ് ആണ്. അത് നമുക്ക് ഇത്തരത്തിൽ ഇതാണ് അതിൻ്റെ ഒരു സുഖം. പെട്ടെന്ന് തന്നെ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. കുറഞ്ഞ ടേണിംഗ് റേഡിയസിൽ ഇത് വർക്ക് ചെയ്യും. ഞാൻ എത്ര മെഷർമെൻ്റ് എന്നുള്ള കാണിച്ചു തരാം. ഇത് ഡ്രൈവ്, അതുപോലെ തന്നെ റിവേഴ്സ് ഞാൻ നേരത്തെ പറഞ്ഞു. പിന്നെ ഉള്ളത് 2 ലിവർ ഇവിടെ ഉള്ളതാണ്. അത് ഫോർക്ക് ഓപ്പറേറ്റ് ചെയ്യാനുള്ളതാണ്. ഫോർക്ക് ഓപ്പറേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഫോർക്ക് നമ്മൾ പിന്നിലേക്ക് ആക്കി കഴിഞ്ഞാൽ ഹൈഡ്രോളിക്കലി ലിഫ്റ്റ് ആവും. അത് ഭയങ്കര ഫാസ്റ്റിലോ പോകണം, ലോഡ് ഇല്ലാത്തതുകൊണ്ട്. ഇപ്പോൾ അതുപോലെ തന്നെ താഴ്ത്തുമ്പോൾ നമുക്കിത് പെട്ടെന്ന് ഹൈഡ്രോളിക് റിലീസ് ചെയ്യുന്ന ഫീൽ കിട്ടും. ഇത് നമുക്ക് വലിക്കുന്ന അനുസരിച്ചിട്ട് സ്പീഡ് കൺട്രോൾ ചെയ്യാം. മെല്ലെ കൊടുത്തു കഴിഞ്ഞാൽ ക്ലോസിലി ടൈറ്റായിട്ട് ചെയ്യും. ഇതന്നെ അത്രയും സ്പീഡിൽ പോവുകയും ചെയ്യും. പ്രത്യേകിച്ച് ഇറക്കുമ്പോൾ ലോഡ് ഉണ്ടാകുമ്പോൾ ഇറക്കുമ്പോൾ നല്ല ഇറക്കേണ്ടി വരും. ചിലപ്പം ഇങ്ങനെ ഇറക്കാം, അതുപോലെ തന്നെ ഇങ്ങനെ ഇറക്കാം. എന്നാലും ഇറക്കുമ്പോൾ താഴേക്ക് വരുമ്പോൾ കുറച്ചൊരു കൺട്രോൾ സ്പീഡുണ്ട്. രണ്ടാമത്തെ ലിവർ ഫോർക്കിൻ്റെ ഈ ഒരു സ്ലാൻഡിങ് അഡ്ജസ്റ്റ് ചെയ്യാൻ, അത് ഇത്രയും അങ്ങോട്ട് ആക്കാൻ പറ്റും. ഇത്ര ആക്കി വെച്ച് കഴിഞ്ഞിട്ട് ഫുള്ള് താത്തി കഴിഞ്ഞാൽ ആ ഫോർക്കിൻ്റെ 2 ബേസ് അവിടെ നിലത്ത് തട്ടും. വളരെ ഫ്ലാറ്റായി നിൽക്കുന്ന ഒബ്ജക്റ്റ് വരെ നമുക്ക് അങ്ങനെ എടുത്തിട്ട് മുന്നോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കോരിയിട്ട് അത് പൊക്കുന്ന കൂടെ തന്നെ നമുക്ക് ഇതിൻ്റെ റിക്ലൈനേഷൻ കൂടെ ആക്കാം. അതും നമുക്ക് സ്പീഡ് കൺട്രോൾ ചെയ്യാൻ പറ്റും. അത് രണ്ടും ഒരേ രീതിയിൽ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഈ ലിവർ കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ ഇതാ ഞാൻ ഇങ്ങോട്ട് വെച്ചു. ഇനി ഫോർക്ക് കൂടെ പൊക്കിയിട്ട് ചെയ്യണമെങ്കിൽ രണ്ടും കൂടെ ഇത്തരത്തിൽ സ്പീഡിലെല്ലാം ചെയ്യാൻ പറ്റും. പക്ഷേ ഇവർ അഡ്വൈസ് ചെയ്യുന്ന ഒരു മീഡിയം സ്പീഡിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ നമ്മൾ പലപ്പോഴും ഞാൻ ഫോർക്ക് ലിഫ്റ്റ് ഓപ്പറേറ്റ് ചെയ്യുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. അവർ സാധനങ്ങൾ എടുത്ത് ഇങ്ങനെ നീങ്ങുമ്പോൾ തന്നെ ഈ ഫോർക്ക് അഡ്ജസ്റ്റ് ചെയ്യുന്ന കാണാം.
പക്ഷെ അത് ഇവർ അഡ്വൈസ് ചെയ്യുന്നില്ല, അതൊരു അൺസേഫ് ആയിട്ടുള്ളൊരു മെത്തേഡായിട്ടാണ് പറയുന്നത്. ഇത്രയാണ് ഇവരുടെ എക്കണോമിക്സ് വരുന്നത്. എല്ലാം റീച്ചബിൾ ആണ്, എല്ലാം തന്നെ നമുക്ക് ഈസിലി യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഒരു എമർജൻസി സ്വിച്ച് ഓഫ് ബട്ടൺ ഉണ്ട്, അത് അമർത്തി കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി കട്ട് ഓഫ് ആവും. പിന്നെ നമുക്കിവിടെ കീയിൽ ഓപ്പറേറ്റ് ചെയ്യാം, അതും വരുന്നുണ്ട്. സോ ഇത്രയേ ഉള്ളൂ ഒരു ഓപ്പറേഷണൽ ഏരിയ. പക്ഷേ ഫോക്ക് ലിഫ്റ്റ് പറഞ്ഞാൽ നമുക്ക് ഒരു തരത്തിലും അവോയ്ഡ് ചെയ്യാൻ പറ്റാത്ത ഒരു എക്യുപ്മെൻറ്റാണ് ഇന്നത്തെ ഇൻഡസ്ട്രിയൽ ലൈഫിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരും 8, 10, 12 മണിക്കൂറിലും ചിലപ്പോൾ വർക്ക് ചെയ്യും. അപ്പോൾ അവർക്ക് ആ ഫെറ്റിക്നെസ് കുറയ്ക്കാനാണ് ഇത്രയും എക്കണോമിക്സും കാര്യങ്ങളും ശ്രദ്ധിച്ചിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ടെക്നിക്കാലിറ്റിയാണ് മെയിൻലി ഉള്ള ലിഥിയം അയൺ ബാറ്ററി വന്നാണ്. അത് തന്നെ എത്ര ചാർജിങ് വരുന്നുണ്ടെന്നും എത്ര ചാർജ് നിൽക്കുന്നതും എത്ര സമയം റീചാർജ് ചെയ്യുന്നതെല്ലാം നമുക്ക് നോക്കണം. ഇപ്പോൾ ഫോക്ക് ലിഫ്റ്റ് എന്താണെന്ന് മനസ്സിലായല്ലോ. ഇത്രയും ഒരു എക്സിക്യൂട്ടീവ് ഡ്രസ്സിലിട്ട് ഫോക്ക് ലിഫ്റ്റ് ഓപ്പറേറ്റ് ചെയ്യണമെങ്കിൽ എന്തായിരിക്കും എൻ്റെ സ്റ്റാൻഡ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ. ഞാനൊരു ഇവൻറ്റ് കഴിഞ്ഞ് നേരെ വന്നതാണ്, അതാണ് ഇങ്ങനെയുള്ള കോലത്തിൽ. എന്തായാലും ഒരു മുതലാളിക്ക് ഇനിയിപ്പം ഫോക്ക് ലിഫ്റ്റ് ഓപ്പൺ ചെയ്യെങ്കിൽ ഈ സ്റ്റൈലിൽ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ഈ ഗോദ്രേജിൻ്റെ ഫോക്ക് ലിഫ്റ്റ് നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ ഞാൻ ആ രീതിയിൽ എൻജോയ് ചെയ്തിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക. ഇനി നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ ഉടനെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇങ്ങനത്തെ ഡിഫറെൻറ്റുള്ള എപ്പിസോഡിലൊപ്പം കൊണ്ടുവരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മിസ്സാതിരിക്കണമെങ്കിൽ അതിന് നോട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിൽ ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് അതൊന്നും മറക്കരുത്. എന്തായാലും മിസ്സാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഏതായാലും മലയാളീൻ്റെ സ്റ്റൈലിൽ ഫോക്ക് ലിഫ്റ്റ് എൻജോയ് ചെയ്യട്ടെ. മലയാളിയാണെങ്കിൽ കുറച്ച് അധ്വാനം വേണം.